കപ്പയോടൊപ്പം കക്കയിറച്ചി ചേർത്ത് ഒരു നാടൻ കറി ഉണ്ടാക്കാം. തോടോടുകൂടിയുള്ള കക്ക കിട്ടിയിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി ഉപ്പ് ചേർത്ത് വേവിക്കാനായി വെച്ചു. ആവിയിൽ വെന്ത് കക്കത്തോടുകൾ പിളർന്നു തുടങ്ങി. കക്കയിറച്ചി വേവായിട്ടുണ്ട്. തോടിൽ നിന്നും കക്കയിറച്ചി വേർപെടുത്തിയെടുത്തു. കപ്പ തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി നുറുക്കിയെടുത്തു. ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വെച്ചു. കപ്പ വെന്തിട്ടുണ്ട്. വെള്ളമൂറ്റിയെടുത്തു. കപ്പയിലേക്ക് മാങ്ങാ കഷ്ണങ്ങളും പച്ചമുളകും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചു. ഒരു പിടി കക്കയിറച്ചി കൂടി കപ്പയ്ക്ക് മുകളിൽ വിതറി കപ്പയും കക്കയും പച്ചമാങ്ങയും ഇളക്കി യോജിപ്പിച്ചു. ഇനി അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് നാളികേരം ചിരകിയതും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളകുപൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളകും പെരിഞ്ചീരകവും 2 കുഞ്ഞുള്ളിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അരപ്പും കറിവേപ്പിലയും കപ്പയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കടുക് പൊട്ടിച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച്
കപ്പയിലേക്ക് താളിക്കാം. വെന്തുടഞ്ഞ കപ്പയിലേക്ക് കക്കയിറച്ചിയുടെ സ്വാദും മാങ്ങയുടെ പുളിയും നാളികേര കൂട്ടുകളും ചേർന്ന് നാവിൽ വെള്ളമൂറും കക്ക കുഴച്ചത് തയ്യാറായിട്ടുണ്ട്. ചൂടോടെ കഴിക്കാനും ചോറിനൊപ്പം ചേർത്ത് കഴിക്കാനും പറ്റിയ ഒരു തനി നാടൻ വിഭവം.